ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10th പ്രിലിമിനറി എക്സാമുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുടെ ശേഖരം. അപ്പോൾ അതിൻ്റെ അകത്ത് ഐക്യ കേരള പ്രസ്ഥാനം എന്നതിനെ കുറിച്ചാണ് നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഐക്യ കേരള പ്രസ്ഥാനം ഒരു ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി പറയുന്ന 14th നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥം ഏത്? ലീലാതിലകമാണ്. ഏകഭാഷ സംസാരിക്കുന്ന ഒരു മലയാളി സമൂഹത്തെ അതിനെക്കുറിച്ച് പറയുന്ന ഒരു വ്യാകരണ ഗ്രന്ഥം ലീലാതിലകമാണ്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നിവിടങ്ങളിലെ പ്രതിനിധികൾ ആദ്യമായി ഒരുമിച്ച് പങ്കെടുത്ത ആദ്യത്തെ അഖില കേരള പ്രവിശ്യാ സമ്മേളനം 1921 ഒറ്റപ്പാലത്താണ് നടന്നത്. എവിടെ നടന്നു എന്നുള്ളതാണ് ചോദ്യം. ഒറ്റപ്പാലത്താണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണം എന്ന പ്രമേയം അവതരിപ്പിച്ച പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാണ് ജവഹർലാൽ നെഹ്റുവും. 1947 തൃശ്ശൂരിൽ ചേർന്ന ഐക്യ കേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ കെ കേളപ്പൻ. ഐക്യ കേരള പ്രമേയം പാസാക്കിയ ഐക്യ കേരള സമ്മേളനം നടന്നത് എവിടെയാണ്? ആലുവയിലാണ്. മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപവൽക്കരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച 1.25 കോടി മലയാളികൾ ആരുടെ കൃതിയാണ്? EMS നമ്പൂതിരിപ്പാടിൻ്റെയാണ്. തിരുവിതാംകൂറിനെയും കൊച്ചിയെയും യോജിപ്പിച്ചുകൊണ്ട് തിരുക്കൊച്ചി സംസ്ഥാനം രൂപവൽക്കരിച്ചത് എന്നാണ്? 1949 ജൂലൈ 1. അടുത്ത ചോദ്യം. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം രൂപവൽക്കരിച്ച വർഷം? 1956 നവംബർ 1. കേരള സംസ്ഥാനം നിലവിൽ വന്ന 1956 നവംബർ 1 ഏത് ദിവസമായിരുന്നു? വ്യാഴാഴ്ചയാണ്. തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ഏതൊക്കെ താലൂക്കുകളാണ് തമിഴ്നാടിന് വിട്ടുകൊടുത്തത്? തൊവ്വാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്. തെക്കൻ കർണാടകത്തിൻ്റെ ഭാഗമായിരുന്ന ഏതൊക്കെ താലൂക്കുകളാണ് കേരളത്തോട് ചേർത്തത്? കാസർഗോഡും ഹോസ്ദുർഗുമാണ്. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? NV കൃഷ്ണവാര്യർ. ഐക്യ കേരള പ്രതിജ്ഞ ആരംഭിക്കുന്നത് മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം ഒന്നാകും എന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം എന്നാണ്. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെടുന്നതാണ് കേരളവർമ്മ തമ്പുരാൻ. 1947 ഏപ്രിൽ തൃശ്ശൂരിൽ നടന്ന ഐക്യ കേരള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത ആരാണ്? കേരളവർമ്മ തമ്പുരാൻ ആണ്. 1947 ഏപ്രിൽ തൃശ്ശൂരിൽ നടന്ന കൺവെൻഷനിൽ നിന്ന് ഐക്യ കേരളം എത്രയും വേഗം സ്ഥാപിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? മൊയ്തു മൗലവി. തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ രാജപ്രമുഖനായി മഹാരാജാവിനെ നിയമിച്ചതിൽ പ്രതിഷേധിച്ച് ഐക്യ കേരള സമിതിയുടെ അധ്യക്ഷസ്ഥാനം രാജിവെച്ചതാരാണ്? കെ കേളപ്പൻ ആണ്. മലയാളിയുടെ ഭാഷാപരവും സംസ്കാരപരവുമായ വ്യക്തിത്വത്തെയും സ്വത്വബോധത്തെയും കരുത്തേകിയ കൃതി എന്നറിയപ്പെടുന്ന കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നത് രചിച്ചതാരാണ്? അത് EMS നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ ഇത്രയും കണ്ടൻറ്റുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.